നമസ്കാരം. സ്പീഡ് ന്യൂസ്. മടിയിൽ കനമുള്ളത് കൊണ്ടാണ് മുഖ്യമന്ത്രി പ്രതികരിക്കാത്തതെന്ന് രമേശ് ചെന്നിത്തല MLA. AI ക്യാമറ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ പിണറായി വിജയന്റെ ബന്ധുക്കളാണ്. CPS സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ അഴിമതിയെ ന്യായീകരിക്കുകയാണെന്നും ചെന്നിത്തല. എളവള്ളി പഞ്ചായത്തിലെ വാഗ ഇഞ്ചിക്കുന്നിടിച്ചു മണ്ണെടുക്കുന്നത് CPI പ്രവർത്തകർ തടഞ്ഞു. മണ്ണെടുപ്പ് തടഞ്ഞ CPI പ്രവർത്തകരെ പവർട്ടി പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. ഷൊർണൂരിൽ ട്രെയിൻ യാത്രക്കാരനെ ആക്രമിച്ച പ്രതി സിയാദ് പിടിയിൽ. ഗുരുവായൂർ സ്വദേശിയായ സിയാദ് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. താലൂക്ക് ആസ്ഥാനങ്ങളിൽ പരാതി പരിഹാര അദാലത്തിന് തുടക്കമായി. ഈ മാസം 23 വരെയാണ് വിവിധ താലൂക്കുകളിൽ അദാലത്ത് നടക്കുന്നത്. കുന്നംകുളം കമ്പിപ്പാലത്ത് ബൈക്ക് യാത്രികരെ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. അപകടത്തിൽ 2 പേർക്ക് പരിക്കേറ്റു. അപകടത്തിനിടയാക്കിയ ബസ് നിർത്താതെ പോയി. മതലകം ത്രിവേണി വെസ്റ്റ് ടിപ്പു സുൽത്താൻ റോഡിൽ ബൈക്ക് ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് യുവാവിന് പരിക്ക്. പെരിഞ്ഞനം സ്വദേശി മണ്ണാമ്പറമ്പിൽ വീട്ടിൽ ജീജോയ്ക്കാണ് പരിക്കേറ്റത്. പെരിഞ്ഞനം പുളിഞ്ചോട് ദേശീയപാതയിൽ നിയന്ത്രണം വിട്ട കാർ ലോറിക്ക് പുറകിലിടിച്ച് മതലകം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉൾപ്പെടെ 4 പേർക്ക് പരിക്ക്. ഇന്നലെ രാത്രി 10 മണിയോടെയായിരുന്നു അപകടം. കണ്ണമ്പത്തൂരിൽ നിയന്ത്രണം വിട്ട കാർ വീട്ടുമതിലിൽ ഇടിച്ചു. ചെങ്ങാലൂർ സ്വദേശികൾ സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. തൃശൂർ മുണ്ടുപാലത്തിന് സമീപം KSRTC ബസ് ഇടിച്ച് വയോധികന് പരിക്കേറ്റു. കല്ലൂർ സ്വദേശി സൈമണിനാണ് പരിക്കേറ്റത്. മങ്ങാട് വെട്ടിക്കടവ് റോഡ് നവീകരണം പൂർത്തിയായി. വെട്ടിക്കടവ് പാലത്തിന് സമീപം റോഡരികിലെ സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണം പൂർത്തിയാക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി മധ്യവയസ്കൻ മരിച്ചു. തിരുവില്ലാമല കുളമ്പിൽ കൊല്ലാക്കയിൽ വീട്ടിൽ 64 വയസ്സുള്ള ശങ്കരനാണ് മരിച്ചത്. റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി KLDC പൊന്നാനി കോൾ മേഖലയിൽ നടപ്പാക്കുന്ന പ്രവൃത്തികൾ പുരോഗമിക്കുന്നു. ഉപ്പുങ്ങൽ, പരൂർ, ചെമ്മന്നൂർ, താഴം, ചർളിപ്പുഴ, ചവക്കട് നഗരസഭയിൽ ഉൾപ്പെടുന്ന മത്തിക്കായൽ എന്നിവിടങ്ങളിലാണ് പദ്ധതികൾ നടപ്പാക്കുന്നത്. വടക്കഞ്ചേരി നഗരസഭാ സർവശുദ്ധി രണ്ടാം ഘട്ടം ഉദ്ഘാടനം. നഗരസഭയിലെ 19-ാം ഡിവിഷനായ എങ്കക്കാട് നടന്നു. നഗരസഭാ ചെയർമാൻ PN സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാനത്ത് സർവീസ് നടത്തുന്ന ബോട്ടുകളുടെ വിശദാംശങ്ങൾ പരിശോധിക്കാൻ പോലീസ് തീരുമാനം. വിശദാംശങ്ങൾ അടിയന്തരമായി കൈമാറാൻ സംസ്ഥാന പോലീസ് മേധാവി ജില്ലാ പോലീസ് മേധാവിമാർക്ക് നിർദ്ദേശം നൽകി. ക്വാറി മേഖലയിൽ പ്രതിസന്ധി തുടരുമ്പോൾ തമിഴ്നാട് നിന്ന് വ്യാപകമായി വ്യാജ മണൽ എത്തുന്നതായി പരാതി. തരി കൂടിയ പൊടിമണ്ണ് ചേർത്ത മണലാണ് വ്യാപകമായി എത്തുന്നത്. പുതുക്കാട് പഞ്ചായത്തിലെ ജലജീവൻ മിഷൻ രണ്ടാംഘട്ട പ്രവർത്തനങ്ങൾ KK രാമചന്ദ്രൻ MLA ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു അധ്യക്ഷത വഹിച്ചു. 5-ാമത് അന്താരാഷ്ട്ര കേരള പഠന കോൺഗ്രസിന്റെ ഭാഗമായി കേരളത്തിലെ കൃഷി എന്ന വിഷയത്തിൽ ത്രിദിന സെമിനാർ നടത്തുമെന്ന് ഡോക്ടർ തോമസ് ഐസക്. ഈ മാസം 20, 21, 22 തീയതികളിലാണ് സെമിനാർ. വിസ്ഡം യൂത്ത് തൃശൂർ ജില്ലാ കമ്മിറ്റി കൊടുങ്ങല്ലൂരിൽ ലിബറലിസം സർവനാശം ജനകീയ വിചാരണ സംഘടിപ്പിച്ചു. ബെന്നി ബഹനാൻ MP ഉദ്ഘാടനം ചെയ്തു. കൊടകര മേളകലാ സംഗീത സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുറുംകുഴൽ വിദ്വാൻ കൊടകര ശിവരാമൻ നായരുടെ 6-ാം ചരമ വാർഷിക ദിനാചരണവും അനുസ്മരണ സമ്മേളനവും സംഘടിപ്പിച്ചു. സമിതി പ്രസിഡന്റ് PM നാരായണ മാരാർ അധ്യക്ഷനായിരുന്നു. മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഏകദിന ശില്പശാല തൃശൂരിൽ രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്തു. സമിതി ജില്ലാ പ്രസിഡന്റ് സജീവൻ നടത്തറ അധ്യക്ഷനായിരുന്നു. പൊതുപ്രവർത്തകൻ KM സിദ്ധാർത്ഥൻ മാസ്റ്ററുടെ അശീതി ആഘോഷം കൂർക്കഞ്ചേരിയിൽ രമേശ് ചെന്നിത്തല MLA ഉദ്ഘാടനം ചെയ്തു. മുൻ സ്പീക്കർ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. ബംഗളൂരു FC അണ്ടർ 15 ഫുട്ബോൾ ടീമിൽ സെലക്ഷൻ ലഭിച്ച അഗിനിതിനെ വി ബാലചന്ദ്രൻ MLA ആദരിച്ചു. CPI അയ്യന്തോൾ, ലോക്കൽ സെക്രട്ടറി ഷാജു കുണ്ടോളി അധ്യക്ഷത വഹിച്ചു. CPM കൊടകര ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ മരത്തോംപിള്ളി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ചെറുവത്തൂർ ചിറയും പരിസരവും വൃത്തിയാക്കി. ഏരിയ കമ്മിറ്റി അംഗം PR പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. പറഞ്ഞി യുവധാര സംഘടിപ്പിക്കുന്ന 3-ാമത് സെവൻസ് ഫുട്ബോൾ മേള AC മൊയ്തീൻ MLA ഉദ്ഘാടനം ചെയ്തു. ബാബു പുലിക്കോട്ടിൽ അധ്യക്ഷനായിരുന്നു.
ചാലിശ്ശേരി സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാലിന്യം വലിച്ചെറിയൽ മുക്ത കേരള ക്യാമ്പയിന്റെ ഭാഗമായി ശുചീകരണ പ്രവർത്തനം നടത്തി ടി പി കുഞ്ഞുണ്ണി ഉദ്ഘാടനം ചെയ്തു. കൊടകര പന്തല്ലൂർ സ്വദേശിയായ ശശിധരൻ തച്ചപ്പള്ളിയുടെ മുകിലില്ലാ മാനം കഥാസമാഹാരം പ്രകാശനം ചെയ്തു. പുതുക്കാട് പ്രചോദി വിദ്യാനികേതൻ ഡയറക്ടർ ഫാദർ ഡോക്ടർ ഹർഷജൻ പടയാട്ടിൽ ഉദ്ഘാടനം ചെയ്തു. പെരുമ്പിലാവ് പുതിയഞ്ചേരി യുവ വോയിസ് ഓഫ് യൂത്തിന്റെ നേതൃത്വത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. പഠനോപകരണങ്ങളുടെ വിതരണം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം എം ബാലാജി നിർവഹിച്ചു. എരുമപ്പെട്ടി പഞ്ചായത്ത് കുട്ടഞ്ചേരി നാലാം വാർഡിൽ സമ്പൂർണ്ണ ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായുള്ള ശുചീകരണം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഡോക്ടർ വി സി ബിനോച്ച് ഉദ്ഘാടനം ചെയ്തു. വാർഡ് അംഗം സ്വപ്ന പ്രദീപ് അധ്യക്ഷയായിരുന്നു. സ്പന്ദനം വടക്കാഞ്ചേരിയുടെ രാജ്യാന്തര ഫിലിം ഫെസ്റ്റിവലിനോടനുബന്ധിച്ചുള്ള വിളംബരത്തിന്റെ ഭാഗമായി സംവിധായകൻ ജയരാജിന്റെ നിറയെ തത്തകളുള്ള മരം എന്ന സിനിമ പ്രദർശിപ്പിച്ചു. സ്പന്ദനം വൈസ് പ്രസിഡന്റ് പി എസ് എ ബക്കർ അധ്യക്ഷനായിരുന്നു. എരുമപ്പെട്ടി ശ്രീ ശങ്കരൻകാവ് ഭഗവതി ക്ഷേത്രത്തിൽ നടന്നു വന്നിരുന്ന ദേവീ ഭാഗവത നവാഹയജ്ഞം സമാപിച്ചു. കോട്ടൂർ ആയടം കേശവൻ നമ്പൂതിരി നവാഹയജ്ഞത്തിന് നേതൃത്വം നൽകി. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി തെക്കുംകരയിൽ സ്വാഗത സംഘം രൂപീകരിച്ചു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സി എസ് അരുൺ ഉദ്ഘാടനം ചെയ്തു. അവിട്ടപ്പള്ളി പാടശേഖര സമിതിയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. മറ്റത്തൂർ പഞ്ചായത്ത് അംഗം ഷൈനി ബാബു ഉദ്ഘാടനം ചെയ്തു. കേരള പ്രവാസി ക്ഷേമ ബോർഡ് ചെയർമാനായി മുൻ എം എൽ എ കെ വി അബ്ദുൽ ഖാദറിനെ തെരഞ്ഞെടുത്തു. എൽ ഡി എഫ് ജില്ലാ കൺവീനറാണ് അബ്ദുൽ ഖാദർ. നെല്ലായി പറപ്പൂക്കര സഹകരണ ബാങ്ക് ഭരണസമിതിയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പാനലിന് വിജയം. വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച യു ഡി എഫ് പ്രവർത്തകർ പ്രകടനം നടത്തി. ചന്ദ്രാപ്പിണ്ടി പെരുമ്പടപ്പാ സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ 150-ൽ പരം വിശുദ്ധരുടെ തിരിശേഷിപ്പ് പ്രദർശിപ്പിച്ചു. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. പറയന്നൂർ പാറയ്ക്കൽ തേവർ ക്ഷേത്രത്തിൽ പുനഃപ്രതിഷ്ഠ നവീകരണ കലശം ഈ മാസം മെയ് 17 മുതൽ 22 വരെ നടക്കും. ക്ഷേത്രം തന്ത്രി കെ പി സി വിഷ്ണു ഭട്ടതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങ്. കേരള വ്യാപാരി വ്യവസായ ഏകോപന സമിതി പെരിഞ്ഞനം യൂണിറ്റ് വാർഷിക പൊതുയോഗം സംഘടനാ ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ബാബുരാജൻ അധ്യക്ഷനായിരുന്നു. കൊടുങ്ങല്ലൂരിലെ എറിയാട് പഞ്ചായത്തിൽ ഉൾപ്പെട്ട മഞ്ഞളിപ്പള്ളിയുടെ പേര് മാറ്റണമെന്ന ആവശ്യവുമായി ഏതാനും പേർ രംഗത്ത്. പേര് മാറ്റേണ്ടതില്ലെന്നാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെ നിലപാട്. സംസ്ഥാന സർക്കാരിന്റെ വജ്ര ജൂബിലി ഫെലോഷിപ്പ് ജേതാവ് സുധി ഉണ്ണികൃഷ്ണന് അമ്പലവഴി പൗരാവലിയുടെ സ്നേഹാദരം. തിറക്കളിയിലൂടെ പ്രശസ്തനായ സുധി ഉണ്ണികൃഷ്ണന് തിറക്കളിയുടെ മിനിയേച്ചർ രൂപം നൽകിയാണ് ആദരിച്ചത്. എസ് എഫ് ഐ തൃശൂർ ജില്ലാ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ഓഫീസ് മേച്ചേരിപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. മുരളി പെരുന്നല്ലി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ആഭ്യന്തര വകുപ്പ് പരാജയമെന്ന് ബി ജെ പി സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ. സംസ്ഥാനത്ത് ആൾക്കൂട്ട കൊലപാതകം പതിവായിരിക്കുകയാണെന്നും സുരേന്ദ്രൻ. ആർച്ച് ബിഷപ്പ് മാർ ജേക്കബ് തൂങ്കിഴിയുടെ മിത്രാഭിഷേക സുവർണ ജൂബിലി ഈ മാസം 20-ന് ആഘോഷിക്കും. കർദിനാൾ ജോർജ് ആലഞ്ചേരി, കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖർ തുടങ്ങിയവർ പങ്കെടുക്കും. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ധർണ നടത്തുമെന്ന് കലാകാരന്മാരുടെ സംഘടനയായ നന്മ ഭാരവാഹികൾ. സ്പെഷ്യൽ ടീച്ചർമാരുടെ വെട്ടിക്കുറച്ച ശമ്പളം പുനഃസ്ഥാപിക്കുക, 60 വയസ്സ് കഴിഞ്ഞ കലാകാരന്മാർക്ക് ക്ഷേമനിധിയിൽ അംഗത്വമെടുക്കാൻ അവസരം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. കളക്ട്രേറ്റിന് മുന്നിൽ ധർണ നടത്തുമെന്ന് ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് അസോസിയേഷൻ ഭാരവാഹികൾ തൃശൂരിൽ പറഞ്ഞു. പൊതുമരാമത്ത് മന്ത്രി രേഖാമൂലം നൽകിയ ഉറപ്പുകൾ പാലിക്കുക, ക്വാറി ഉൽപ്പന്നങ്ങളുടെ വില വർധന പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ. ജില്ലാ ഹോമിയോ ആശുപത്രിയിലെ ഐ പി ബ്ലോക്ക് വെള്ളിയാഴ്ച ആരോഗ്യമന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. പാലിയേറ്റീവ് വാർഡ്, പീഡിയാട്രിക് വാർഡ്, മെയിൽ വാർഡ്, ഫീമെയിൽ വാർഡ്, പേ വാർഡുകൾ എന്നിവ പുതിയ ബ്ലോക്കിലുണ്ടാകും. പൊന്നിയൂർ പഞ്ചായത്തിൽ വിവിധയിടങ്ങളിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നു. എടക്കര മിനി സെന്റർ ഭാഗങ്ങളിലാണ് പല സ്ഥലങ്ങളിലായി വാട്ടർ അതോറിറ്റിയുടെ കുടിവെള്ള പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴായിക്കൊണ്ടിരിക്കുന്നത്. ആരോഗ്യ പ്രവർത്തകർക്കെതിരായ വാക്കുകൾ കൊണ്ടുള്ള അധിക്ഷേപവും അസഭ്യവും ആശുപത്രി സംരക്ഷണ നിയമത്തിന്റെ പരിധിയിൽപ്പെടുത്താൻ ഓർഡിനൻസ്. നിയമവകുപ്പ് കൂടി പരിശോധിച്ച് ബുധനാഴ്ച മന്ത്രിസഭ ഓർഡിനൻസ് പുറത്തിറക്കും.
വടനപ്പള്ളിയിലും തൃത്തല്ലൂരിലും ഉണ്ടായ രണ്ട് വ്യത്യസ്ത വാഹന അപകടങ്ങളിൽ ദമ്പതികളടക്കം മൂന്ന് പേർക്ക് പരിക്കേറ്റു. വടനപ്പള്ളി മരണവളവയിൽ നിയന്ത്രണം വിട്ട കാർ ദേശീയപാതയോരത്തെ താഴ്ചയുള്ള പുരികടത്തിലേക്ക് തലകീഴായി മറിഞ്ഞാണ് ദമ്പതികൾക്ക് പരിക്കേറ്റത്. മണത്തല KCB ഓഫീസിന് സമീപം ബൈക്കിന് പുറകിൽ സ്വകാര്യ ബസ്സിടിച്ച് സ്കൂട്ടർ യാത്രികയ്ക്ക് പരിക്ക്. മണത്തല പണിക്ക് വെട്ടിൽ കുറുപ്പത്ത് ബുഷ്രയ്ക്കാണ് പരിക്കേറ്റത്. 2003 എട്ട് പേർ കൊല്ലപ്പെട്ട മാറാട് കേസിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരുവാൻ CBI അന്വേഷണം നടത്തണമെന്ന് ത്രിപുരയിൽ നടന്ന ഭാരതീയ മത്സ്യപ്രവർത്തക സംഘം സംസ്ഥാന സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന പ്രസിഡന്റായി PP ഉദയഘോഷ്, ജനറൽ സെക്രട്ടറിയായി CR രാജേഷ് നാട്ടിക എന്നിവരെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സർക്കാരിന്റെ പബ്ലിക് ഹെൽത്ത് നഴ്സിംഗ് വിഭാഗത്തിലെ ഏറ്റവും മികച്ച നഴ്സിനുള്ള അവാർഡ് നേടിയ പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ നഴ്സ് MC ചന്ദ്രികയെ BJP പ്രവർത്തകർ ആദരിച്ചു. BJP പുതുക്കാട് പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് ജിബിൻ പുതുപ്പുള്ളി, ബിജു തച്ചംകുളം, ജോയ് മഞ്ഞളി തുടങ്ങിയവർ പങ്കെടുത്തു. ചെളി നീക്കാത്തത് മൂലം പെരിങ്ങാട് പുഴ നികന്നു പോകുന്നതിനെതിരെ വ്യത്യസ്ത പ്രതിഷേധവുമായി നാട്ടുകാർ. ചെളിമണ്ണ് നിറഞ്ഞു നികന്ന പെരിങ്ങാട് പുഴയിൽ ഫുട്ബോൾ കളി സംഘടിപ്പിച്ചാണ് നാട്ടുകാർ പ്രതിഷേധിച്ചത്. വിളക്കാട്ടുപാടം ദേവസൂര്യ കലാവേദി കുട്ടികൾക്കായി സംഘടിപ്പിച്ച വേനൽമഴ അവധിക്കാല പഠന ക്യാമ്പ് ഗുരുവായൂർ നഗരസഭ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. പാവരട്ടി പഞ്ചായത്ത് അംഗം ഷീബ തോമസ് അധ്യക്ഷയായിരുന്നു. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.